നമസ്കാരം. ഇന്നത്തെ 10 പ്രധാന വാർത്തകളിലേക്ക്. ആർഎംടി യൂണിയനിലെ തൊഴിലാളികൾ നടത്തിയ പണിമുടക്ക് യാത്രക്കാരെ ദുരിതത്തിലാക്കി. തുടർച്ചയായ രണ്ടാം ശനിയാഴ്ചയാണ് 20,000 റെയിൽവേ ജീവനക്കാർ പണിമുടക്കിയത്. യുകെയിൽ ബാർകോഡ് ഇല്ലാത്ത പോസ്റ്റൽ സ്റ്റാമ്പുകൾ ഉപയോഗിക്കാൻ കഴിയുക തിങ്കളാഴ്ച വരെ മാത്രം. അതിനു മുമ്പായി കയ്യിലുള്ള പഴയ സ്റ്റാമ്പുകൾ ഉപയോഗിച്ചില്ലെങ്കിൽ പോസ്റ്റൽ ഇടപാടുകൾക്ക് 1.10 പൗണ്ട് സർചാർജ് നൽകണം. മോസ്കോയിലെ ഓഫീസ് കെട്ടിടത്തിന് നേരെ യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഉക്രൈനെ വ്യാപകമായി വിമർശിച്ച് റഷ്യ രംഗത്ത്. മോസ്കോയിലെ വിമാനത്താവളത്തിന് നേരെയും ആക്രമണമുണ്ടായതിനെ തുടർന്ന് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ഇന്ത്യക്കാർക്ക് റഷ്യയിലേക്ക് ഇ വിസ അനുവദിച്ചു. ഓഗസ്റ്റ് 1 മുതൽ ഇന്ത്യ ഉൾപ്പെടെ 52 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇ വിസ ഉപയോഗിച്ച് റഷ്യയിലേക്ക് യാത്ര ചെയ്യാം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ മൂന്നാമത്തെ ഇന്ത്യൻ വംശജൻ. ഇന്ത്യൻ വംശജനായ ഹർഷവർദ്ധൻ സിംഗ് ആണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വത്തിനായി മത്സരരംഗത്തേക്ക് എത്തുന്നത്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ വാണിജ്യ ദൗത്യത്തിന്റെ ഭാഗമായി PSLV C-56 വിക്ഷേപിച്ചു. ഇന്ന് രാവിലെ 6:30 ശ്രീഹരിക്കോട്ടയിലെ ഒന്നാം നമ്പർ ലോഞ്ച് പാഡിൽ നിന്നായിരുന്നു വിക്ഷേപണം. ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിൽ അവധിക്ക് നാട്ടിലെത്തിയ സൈനികനെ തട്ടിക്കൊണ്ടുപോയതായി പരാതി. ജാവിദ് അഹമ്മദ് വാനി എന്ന സൈനികനാണ് കാണാതായത്. ആലുവയിൽ ക്രൂരപീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 5-വയസ്സുകാരിയുടെ മൃതദേഹം കീഴ്മാട് ശ്മശാനത്തിൽ സംസ്കരിച്ചു. കേസിൽ അറസ്റ്റിലായ ബീഹാർ സ്വദേശി അസ്ഫാഖ് ആലത്തിനെതിരെ കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയ്ക്ക് പുറമെ പോക്സോ നിയമപ്രകാരമുള്ള വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. അതിഥി തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേക നിയമനിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നു. ആലുവ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കം. വെസ്റ്റ് ഇൻഡീസിനെതിരായ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യക്ക് തോൽവി. ഇന്ത്യയെ 6 വിക്കറ്റിന് തോൽപ്പിച്ച് മൂന്നാം മത്സര പരമ്പരയിൽ വിൻഡീസ് ഇന്ത്യക്ക് ഒപ്പമെത്തി. ഇന്നത്തെ 10 പ്രധാന വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദവിവരങ്ങൾക്കുമായി ആനന്ദ് ടിവി UK ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ പ്ലേ സ്റ്റോറിൽ നിന്നും ആനന്ദ് ടിവി ആപ്പ് സൗജന്യമായി ഡൗൺലോഡ് ചെയ്ത് ആസ്വദിക്കാവുന്നതാണ്.